ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ എൻ്റെ വീഡിയോ മൂന്നാറിലെ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ട്സാണ്. മൂന്നാറിൽ ഞങ്ങൾ സ്റ്റേ ചെയ്ത ദ ലീഫ് റിസോർട്ട് മൂന്നാറിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളൊരു ജീപ്പ് സഫാരിയാണ് ചെയ്തത്. അവരവരുടെ ജീപ്പിൽ നമ്മൾ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടിലോട്ട് കൊണ്ടുപോകും. ഈ കാണുന്ന സ്പോട്ടിലോട്ടൊക്കെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ജീപ്പിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് റിപ്പിൾ വാട്ടർഫാൾസിലായിരുന്നു. ഇതൊരു 2 to 3 hours എടുക്കുന്ന ഒരു സഫാരി ആയിരുന്നു. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസിൽ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഷോപ്സൊക്കെ കാണാം. അപ്പോൾ വാട്ടർഫാളിന് അവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള എൻട്രി ഫീ പെർ പേഴ്സൺ 20 rupees. നമ്മൾ കുറച്ചും കൂടെ അടുത്ത് നിന്ന് വാട്ടർഫാൾസ് കാണാൻ വേണ്ടി നമ്മൾ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു വാട്ടർഫാൾസ്. അവിടെ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. നല്ല ഫോഴ്സിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന് സ്റ്റെയർസ് ഇറങ്ങി നമ്മളിപ്പോൾ ഏറ്റവും താഴോട്ട് പോവാണ്. ഇവിടെ നിന്നുള്ള വ്യൂ വാസ് സോ ബ്യൂട്ടിഫുൾ. അങ്ങനെ അവിടെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ മേലോട്ട് തന്നെ തിരിച്ചു കയറി. മേലെ അവിടെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ട ഈ വാട്ടർഫാൾസിൻ്റെ മുകളിലൂടെയാണ് ഈ സിപ്പ് ലൈൻ. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഈ സിപ്പ് ലൈൻ സൂപ്പറായിരുന്നു. ആ വാട്ടർഫാൾസിൻ്റെ മേലെത്തുമ്പോൾ നമ്മളുടെ മേലോട്ടൊക്കെ വെള്ളം തെറിക്കുന്നുണ്ട്. ആദ്യം ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ സൂപ്പറായിരുന്നു. ആരെങ്കിലും ഇവിടെ പോകുന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ട്രൈ നോക്കുക. അങ്ങനെ സിപ്പ് ലൈനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് സ്പോട്ട് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇതാണ് പൊന്മുടി ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതൊരു 60 years മുന്നേ കൺസ്ട്രക്ട് ചെയ്ത ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. പൊന്മുടി ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിൽ കൺസ്ട്രക്ട് ചെയ്ത ഒരു ബ്രിഡ്ജാണിത്. ഈ ബ്രിഡ്ജിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിലൂടെ ബൈക്കും കാറും ജീപ്പും എല്ലാം പോവും. ഇതിനടുത്ത് ചെറിയ ചെറിയ ഷോപ്സൊക്കെ കാണാം. നെക്സ്റ്റ് നമ്മൾ പൊന്മുടി ഡാം കാണാനാണ് പോകുന്നത്. പന്നിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഡാമാണിത്. ഓർഡിനറി എന്ന മലയാളം മൂവിയുടെ ഒരു ലൊക്കേഷൻ കൂടെയാണിത്. കുറച്ച് സീൻസൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണിത്. ഇവിടെ ഫോട്ടോഷൂട്ട്സൊക്കെ നടക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് നമ്മൾ പോയത് നാടുകാണി മൗണ്ടെയിനിലോട്ടാണ്. അതും ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു.
ഞങ്ങൾ നെക്സ്റ്റ് വ്യൂ പോയിന്റിലെത്തി. ഇത് ആനച്ചാൽ ഭാഗത്തുള്ളൊരു വ്യൂ പോയിൻ്റാണ്. ഇതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താമസിച്ച ലീഫ് റിസോർട്ട് കാണാം. ഈ ലെഫ്റ്റ് സൈഡിലുള്ള കുറേ ബിൽഡിംഗ് ഇല്ല, അതായിരുന്നു ആ റിസോർട്ട്. അങ്ങനെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് പോയത് ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ടാണ്. അക്കോഫ എന്ന് പറഞ്ഞ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് ഞങ്ങൾ പോയത്. ആനച്ചാൽ തന്നെയുള്ള ഒരു ചോക്ലേറ്റ് ഫാക്ടറിയാണിത്. നല്ല ഫ്രഷ് ആയിരുന്നു നമ്മളവിടെ പോയപ്പം. പ്രീമിയം ചോക്ലേറ്റ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരുപാട് കൊക്കോ ഒക്കെ വെച്ചത് കാണാം. അതുപോലെ അവർ ചോക്ലേറ്റ് പ്രോസസ്സ് ഉണ്ടാക്കുന്നത് കാണാം. നമുക്കതുപോലെ എക്സ്പ്ലെയിൻ ചെയ്തു തരും. അവിടെ ഇതുപോലെ ആളുകൾ നിന്ന് നമുക്ക് ഏത് ലാംഗ്വേജിലാണോ അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. മലയാളത്തിലോ ഹിന്ദി, അറബി, ഇംഗ്ലീഷിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായി. അവിടെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്കതുപോലെ ലൈവായി നിന്ന് കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഡാർക്ക് ചോക്ലേറ്റ്, മിൽക്ക് ചോക്ലേറ്റ്, പിന്നെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉള്ള ചോക്ലേറ്റ്, ഫ്രൂട്ട്സിൻ്റെ ചോക്ലേറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ നമുക്ക് അവരവിടുന്ന് ടേസ്റ്റ് ചെയ്യാനും തരും. അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് അവിടുത്തെ ചോക്ലേറ്റിൻ്റെ പ്രോസസ്സ് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഒരു കൊക്കോയ്ക്കാണ് നമുക്ക് ഇതുപോലെ ഒരു 20-30 സീഡ്സ് കിട്ടും. ഈ സീഡ് നമ്മൾ ഒരാഴ്ച ഫെർമെന്റേഷൻ ചെയ്ത് കഴുകി ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ സൺലൈനിൽ ഡ്രൈ ചെയ്തെടുക്കും. പിന്നീട് ഇതിന്റെ ഷെല്ല് കളഞ്ഞ് ഇതിന്റെ ലീവ്സ് മാത്രം ഇതുപോലെ ക്രഷ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കും. ഇതിനെ ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടാണ് ചോക്ലേറ്റ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ മെഷീനിൽ ഗ്രൈൻഡറിൽ ഒരു 8 മണിക്കൂർ ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് പിന്നീട് മിക്സ് ചെയ്യുന്നത് മെഷീനിലാണ്. നോർമൽ മിൽക്ക് ചോക്ലേറ്റ്സ് അതിനകത്ത് 42% കൊക്കോയും ഷുഗറും മിൽക്കും ആഡ് ചെയ്ത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് മോൾഡിൽ ഫില്ല് ചെയ്ത് അതിനകത്ത് നട്ട്സും ഫ്രൂട്ട് പൾപ്പുകളൊക്കെ ഫില്ല് ചെയ്തിട്ട് പോയത്. പിന്നെ വരുന്ന ഡാർക്ക് ചോക്ലേറ്റ്സ് ആണ്. ഡാർക്കിനകത്ത് 80% കൊക്കോ ആയിരിക്കും, ഷുഗർ 20% ഓർഗാനിക് ഷുഗർ ആയിരിക്കും, ഷുഗർ ഫ്രീ ആയിരിക്കും. അപ്പോൾ ഡയബറ്റിക് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കുലേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്യും. പിന്നെ വരുന്ന വൈറ്റ് ചോക്ലേറ്റ്സ് ആണ്. വൈറ്റ് ചോക്ലേറ്റ് നമ്മൾ കൊക്കോ ബട്ടർ ഉപയോഗിച്ച് ചെയ്യുന്നത്. കൊക്കോ ബീനകത്തുള്ള ഓയിലാണ് കൊക്കോ ബട്ടർ. ഈ പേസ്റ്റിയും നമ്മൾ കൊക്കോ ബട്ടറും കൊക്കോ പൗഡറും സെപ്പറേറ്റ് ചെയ്തെടുക്കും. എല്ലാ ചോക്ലേറ്റ്സിലും കൊക്കോ ബട്ടറും കൊക്കോ പൗഡറും മിക്സ് ആവുന്നത്. വൈറ്റ് ചോക്ലേറ്റ്സ് മാത്രം കൊക്കോ ബട്ടർ വരും. കൊക്കോ ബട്ടർ, മിൽക്ക് പൗഡർ, ഷുഗർ ആഡ് ചെയ്താണ് വൈറ്റ് ചോക്ലേറ്റ്സ്. അതുപോലെ എല്ലാം പാം ഓയിൽ, മൈദ, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എല്ലാത്തിലും കൊക്കോ ബട്ടർ, മിൽക്ക്, അവിടെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങി. 250 ഗ്രാംസിന് 350 റുപ്പീസോ അങ്ങനെ എന്താണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഈ മൂന്നാർ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.